വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. മുട്ട വെച്ച് തയ്യാറാക്കിയെടുത്ത മാക്രോണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ മാക്രോണി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇതുപോലൊരു പോട്ട് എടുത്ത് അതിൽ 1/4 ഭാഗം വെള്ളമൊഴിച്ച് തിളക്കാൻ വേണ്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് മക്രോണി വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളച്ച് വരുന്നത് വരെ ഒന്ന് അടച്ചു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു 1/4 കിലോ മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. 1/4 കിലോ മക്രോണി വെച്ച് തയ്യാറാക്കിയാൽ 7 പേർക്ക് വരെ സെർവ് ചെയ്യാം. മക്രോണി എല്ലാം വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 8 മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മക്രോണി വെന്ത് വന്നിട്ടുണ്ടാവും. 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്നതിന് ശേഷം വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഏകദേശം ഇത്ര കുക്കായി വന്നാൽ മതി. നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ മക്രോണി തയ്യാറാക്കുമ്പോൾ ഉടഞ്ഞു പോകും. ഇനി മക്രോണി തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഇതുപോലൊരു ഹോളുള്ള പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സിങ്കിൽ വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ആദ്യത്തെ വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് പച്ചവെള്ളം ഒഴിച്ചെടുക്കണം. ഇങ്ങനെ ഒഴിച്ചെടുത്ത് തയ്യാറാക്കിയാൽ മക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. മക്രോണിയിലെ തിളച്ച വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വാരുന്നത് വരെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലെ വെള്ളം വാർന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മക്രോണി വേവിച്ചെടുത്ത പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി എന്നിവ ചെറുതായി അരിഞ്ഞതിന് ശേഷം അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് വെജിറ്റബിളാണ്. അതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കാണ്. അതിൽ ബീൻസ് 8 ബീൻസ് എടുത്ത് ചെറിയ പീസസാക്കി കട്ട് ചെയ്തതിന് ശേഷം ആദ്യം അത് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കുക്കിംഗ് ടൈം ഉണ്ടായതുകൊണ്ടാണ് ബീൻസ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം വേണം ബാക്കി വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാൻ. ബീൻസ് കളറൊന്നും മാറാതെ ചെറുതായി കുക്കായി വന്നാൽ അതിലേക്ക് ബാക്കി വെജിറ്റബിൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ക്യാരറ്റ് ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്ത് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് പച്ചമണം മാറി വന്നാൽ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിന് അധികം കുക്കിംഗ് ടൈം ഒന്നുമില്ല. ചെറുതായി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് 2 മാഗി ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നാൽ എല്ലാ വെജിറ്റബിൾസും പോട്ടിൻ്റെ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. വെജിറ്റബിൾസ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് മുട്ട വറുത്തെടുക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടി 4 മുട്ട ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അത് ഈ വെജിറ്റബിൾ മാറ്റിയ സൈഡിലോട്ട് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. മുട്ടയെല്ലാം ചേർത്ത് കഴിഞ്ഞ് 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറുതായി കുക്കായി വന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മുട്ട വേവിച്ചെടുക്കാം. മുട്ടയെല്ലാം നന്നായി ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസും മുട്ടയും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എഗ്ഗ് മക്രോണിക്ക് ആവശ്യമായ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ വേവിച്ചെടുത്ത മക്രോണി കുറേശ്ശെയായി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. മക്രോണി എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ മസാല മിക്സിലോട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായി ചേർത്ത് കൊടുക്കുന്നുണ്ട് 1/2 കപ്പ് ടൊമാറ്റോ സോസാണ്. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട വെച്ച് തയ്യാറാക്കിയ മക്രോണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി നിങ്ങളും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യണേ. കൂടാതെ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്